ഗുഡ് മോർണിംഗ്. ഇന്ന് ഏറ്റവും തിരക്കേറിയ ഡിപ്പാർട്ട്മെന്റിലെ രണ്ട് മഹത് വ്യക്തികളാണ് നമ്മുടെ കൂടെ ഉള്ളത്. ഹ്യൂമൻ റിസോഴ്സ് അല്ലെങ്കിൽ എച്ച് ആർ ഡിപ്പാർട്ട്മെന്റ് ഹെഡ് ചെയ്യുന്ന മിസ്റ്റർ രാഹുൽ, മിസ് ഷാലു. രാഹുൽ ആസ്റ്റർ മെഡ്സിറ്റിലെ എച്ച് ആർ ഹെഡാണ്. ഷാലു രാഹുലിനെ അസിസ്റ്റ് ചെയ്യുന്ന പ്രവർത്തനങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആസ്റ്റർ മെഡ്സിറ്റിയെ സംബന്ധിച്ചോളം, അല്ലെങ്കിൽ എൻ്റെ ആസ്റ്റർ ഗ്രൂപ്പ് സംബന്ധിച്ചോളം, എച്ച് ആർ ഒരു ക്രൂഷ്യൽ ഏരിയയാണ്. കാരണം ക്വാളിറ്റി മാൻ പവർ റിക്രൂട്ട് ചെയ്യുക, ട്രെയിൻ ചെയ്യിക്കുക, അവർക്ക് ജോലി സംബന്ധമായ കാര്യങ്ങൾക്ക് തടസ്സങ്ങളുണ്ടെങ്കിൽ എച്ച് ആർ ഇൻവോൾവ് ചെയ്തിട്ട് ആ തടസ്സങ്ങളെ മാറ്റിക്കൊടുക്കുക, അവർക്കൊരു ഒരു ബാലൻസ്ഡ് ലൈഫ് സ്റ്റൈൽ എന്ന് വെച്ചാൽ വർക്ക് ലൈഫ് ബാലൻസ് കൂടുതൽ കൊണ്ടുവരികയും അവരിൽ സാറ്റിസ്ഫാക്ഷൻ ലെവൽ കൂട്ടുകയും അവർ ഈ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നതുകൊണ്ട് അവരുടെ കുടുംബത്തിനും അവരുടെ വ്യക്തി ജീവിതത്തിനും ഒരു വ്യത്യസ്തത ഉണ്ടാക്കുക എന്നുള്ളതാണ് എച്ച് ആർ ഡിപ്പാർട്ട്മെൻ്റ് ഒരു ബാക്ക്ഗ്രൗണ്ട്. ഒരു പക്ഷേ ഒരു ഹോസ്പിറ്റലിനെ സംബന്ധിച്ചിടത്തോളം പൊതുജനത്തിന് അതിലുള്ള ക്ലിനിക്കൽ ടീമിനെ മാത്രമേ പരിചയം ഉണ്ടാവുള്ളൂ. പിന്നാമ്പുറം നിൽക്കുന്ന നിങ്ങളെപ്പോലെ ആൾക്കാരെ ആർക്കും അറിയില്ലുണ്ടാവില്ല. എന്താ ആരാണ് എച്ച് ആർ ഡിപ്പാർട്ട്മെൻ്റ് ആസ്റ്റർ പോലും അറിയാത്ത ആൾക്കാർ പബ്ലിക്കിൻ്റെ ഇടയിലുണ്ടാവും. അപ്പോൾ അതൊരു ഒരു നിങ്ങളുടെ ഡിപ്പാർട്ട്മെൻറ്റ് ആക്ച്വലി ഒരു ക്രൂഷ്യൽ ഡിപ്പാർട്ട്മെൻ്റ് ആണെന്നുള്ള സത്യം നമുക്ക് എല്ലാവർക്കും അറിയാം. ഒരു അഡ്മിനിസ്ട്രേഷൻ ടീമിനറിയാം. എപ്പോഴും ഏറ്റവും നമ്മൾ പറയാറുള്ളത് എനിക്ക് ഇന്ന ഡിപ്പാർട്ട്മെൻറ്റ് ഇന്ന ഇന്ന ആൾക്കാരെ വേണമെന്ന് പറയുമ്പോൾ ആ വേണമെന്ന് പറയുന്ന ആൾക്കാരിലെ എത്തിക്കുക എന്നൊരു ചുമതല നിങ്ങളുടെയാണ്. എന്നിട്ട് അവരെ അവരിലേക്കുള്ള ക്വാളിറ്റി അസസ് ചെയ്യുകയും അവരെ ഇൻ്റർവ്യൂ ചെയ്ത് ഇത് ഇന്ന സ്ഥലത്ത് യോജിക്കുന്നതാണെന്ന് തീരുമാനമെടുക്കുന്ന ആൾക്കാർ നിങ്ങളാണ്. പിന്നെ അത് വന്നു കഴിഞ്ഞാൽ തന്നെ തീരുന്നില്ല. ഒരു വർഷമോ രണ്ട് വർഷമോ ആ പർട്ടിക്കുലർ ഡിപ്പാർട്ട്മെൻറ്റിലെ എല്ലാ കാര്യങ്ങളും അവരെ കൊണ്ട് ട്രെയിൻ ചെയ്യിക്കുക എന്നുള്ളത് വലിയൊരു ടാസ്ക് കൂടിയുണ്ട്. എങ്ങനെയാണ് ഇതെല്ലാം കൂടി യോഗോപിച്ച് ചെയ്യുന്നത്? പലപ്പോഴും ഒരു റിക്വയർമെൻറ്റ് വരുമ്പം മെയിൻ സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെ ഒരു നല്ലൊരു കാൻഡിഡേറ്റിനെ സോഴ്സ് ചെയ്യുക എന്നുള്ളതാണ്. സോ നമുക്കൊരു പത്ത് പേരിൽ അടങ്ങുന്ന ഒരു ടീമുണ്ട്, വളരെ സ്ട്രോങ് ടീം. അപ്പം ഒരു റിക്വയർമെൻറ്റ് വന്നു കഴിഞ്ഞാൽ അത് റിക്രൂട്ടർ മെയിനായിട്ട് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരു ബെസ്റ്റ് കാൻഡിഡേറ്റിനെ സോഴ്സ് ചെയ്യുക. സോഴ്സ് ചെയ്തതിന് ശേഷം അത് ഇൻ്റർവ്യൂ പ്രോസസ്സിലൂടെ പോകും. ഇൻ്റർവ്യൂ പ്രോസസ്സ് എന്ന് വെച്ചാൽ അത് ടെക്നിക്കൽ റൗണ്ട് ഉണ്ടാവും, ആപ്റ്റിറ്റ്യൂഡ് ചെക്ക് ചെയ്യും. സോ പല പലതരത്തിലുള്ള ഇൻ്റർവ്യൂ റൗണ്ട് വഴി പോയിട്ടാണ് ഇവരെ സെലക്ട് ചെയ്യുന്നത്. സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ സോ ഒരു പത്ത് കാൻഡിഡേറ്റിനെന്തെങ്കിലും അതിനകത്ത് ഒരു ക്രീം സോഴ്സ് ക്രീം റിസോഴ്സായ ഒരു രണ്ട് പേരേക്ക് നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്. സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അവരെ ഒരു ജോയിനിങ് ഡേറ്റ് ഉണ്ട്. ജോയിനിങ് ഡേറ്റിന് വന്നു കഴിഞ്ഞാൽ അവരെ പ്രോപ്പർ ഒരു ജോയിനിങ് ഫോർമാലിറ്റീസ് കഴിഞ്ഞാൽ ആദ്യത്തെ ഒരു മൂന്ന് ദിവസം മൊത്തം ഒരു ഇൻഡക്ഷൻ പ്രോഗ്രാമാണ്. ഇൻഡക്ഷൻ പ്രോഗ്രാമിൽ മൊത്തം എച്ച് ആർ പോളിസീസ്, എന്താണ് ആസ്റ്റർ ഹോസ്പിറ്റൽ, എവിടെയൊക്കെയാണ് ആസ്റ്റർ ഹോസ്പിറ്റലിൽ ഉള്ളത്, അപ്പം ഒരു ഈ സ്ഥാപനത്തിൽ ജോലി ചെയ്ത് കഴിഞ്ഞാൽ എന്തൊക്കെയാണ് ഫോളോ ചെയ്യേണ്ട സാധനങ്ങൾ, ഒരു ബേസിക് ട്രെയിനിങ് എല്ലാം മൂന്ന് ദിവസം ട്രെയിനിങ് പ്രോഗ്രാമിൽ നമുക്ക് അവർക്ക് പറഞ്ഞു കൊടുക്കുന്നതാണ്. ഈ മൂന്ന് ദിവസം ട്രെയിനിങ് പ്രോഗ്രാം കഴിഞ്ഞാൽ പിന്നെ അവരെ ഒരു ബഡി ട്രെയിനിങ് പ്രോഗ്രാമിനിടും. ബഡി ട്രെയിനിങ് പ്രോഗ്രാം എന്ന് പറഞ്ഞാൽ ഒരു എംപ്ലോയി ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ അതേ ഡിപ്പാർട്ട്മെൻറ്റിൽ ജോലി ചെയ്യുന്ന ഒരു മൂന്നാല് വർഷമായിട്ട് വർക്ക് ചെയ്യുന്ന ഒരാളെ അടിയിലാണ് ട്രെയിനിങ്ങിടുന്നത്. ആ ബഡി ട്രെയിനറുടെ റെസ്പോൺസിബിലിറ്റിയാണ് പിന്നെ ഇയാളെ അടുത്ത ആറ് മാസത്തിനുള്ളിൽ വളർത്തി ഒരു ഇൻഡിവിജ്വലി ഒരു റെസ്പോൺസിബിലിറ്റി ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നത്. സോ ആ ഒരു പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ ഒരു ഫസ്റ്റ് ഡേ ജോയിനിങ് തൊട്ട് ആറ് മാസം വരെയുള്ള ഒരു കൈപിടിച്ച് അവരെ കൊണ്ടുപോകുക എന്നുള്ളൊരു പ്രോസസ്സാണ്. സോ അതാണ് ഒരു ഇനീഷ്യൽ ഒരു എച്ച് ആർ എന്ന രീതിയിൽ നമ്മുടെ ഇനീഷ്യൽ റെസ്പോൺസിബിലിറ്റി ഫ്രം എ ഹയറിംഗ് പോയിന്റ്. ബട്ട് നമ്മുടെ സ്ഥാപനത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് സ്ത്രീകൾ വർക്ക് ചെയ്യുന്ന സ്ഥാപനമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ അവർക്ക് പ്രോപ്പർ സേഫ്റ്റി പ്രൊവൈഡ് ചെയ്യുക, നല്ലൊരു വർക്കിംഗ് എൻവയൺമെൻറ്റ് പ്രൊവൈഡ് ചെയ്യുക എന്നുള്ളത് നമ്മുടെ റെസ്പോൺസിബിലിറ്റിയാണ്. സോ നമ്മൾ എച്ച് ആർ എന്ന രീതിയിൽ വി എൻഷുവർ വി പ്രൊവൈഡ് ഓൾ ബെസ്റ്റ് ഫെസിലിറ്റീസ് ടു ദം ടു മേക്ക് ഷുവർ ഇൻ അവർ കംഫർട്ടബിൾ ആണെന്നുള്ളത്. ഷാലു, എനിക്ക് അടുത്തൊരു ക്വസ്റ്റ്യൻ ഉള്ളത്, ഒരു ഹെൽത്ത് കെയർ സെക്ടർ അല്ലെങ്കിൽ ഹോസ്പിറ്റൽ വേർ 60-70% അല്ലെങ്കിൽ 80% എംപ്ലോയീസും ഫീമെയിൽ എംപ്ലോയീസ് ആയിരിക്കും. ഇവരുടെ സേഫ്റ്റി, ഇപ്പം രാഹുൽ നേരത്തെ പറഞ്ഞ പോലെ ഇവരുടെ സേഫ്റ്റി ഒരു വലിയൊരു ഒരു പോയിൻ്റാണ്. കാരണം എല്ലാം വ്യത്യസ്ത ഫാമിലീസ് വരുന്ന ആൾക്കാർ, അല്ലെങ്കിൽ വ്യത്യസ്ത ജീവിത സാഹചര്യങ്ങളിൽ നിന്ന് വരുന്ന ആൾക്കാർ. എന്നാൽ ഈ ഒരു ഓർഗനൈസേഷൻ വരുമ്പം നമ്മുടെ എല്ലാവരുടെയും തോട്ട് പ്രോസസ്സും നമ്മുടെ വർക്കിംഗ് സ്റ്റൈലും എല്ലാം ഒരേ മോഡലിലേക്കാണ് വരുന്നത്. ഇവരെ സേഫ്റ്റിക്ക് നിങ്ങൾ എടുക്കുന്ന മെഷേഴ്സ് എന്തൊക്കെയാണ്? തീർച്ചയായിട്ടും രാഹുൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ മെജോറിറ്റി സ്റ്റാഫും ഒരു 70%-ഓളം നമുക്ക് വരുന്നത് ഫീമെയിൽ കാറ്റഗറിയാണ് വരുന്നത്. സോ തീർച്ചയായിട്ടും ഇത്രയും വലിയൊരു സ്ഥാപനമാകുമ്പോൾ നമ്മളെന്തായാലും എല്ലാവർക്കും ഈക്വൽ ആ ഒരു ഡിഗ്നിറ്റി ഈക്വല്ലിയാണ് നമ്മൾ കൊടുക്കുന്നത്. ബട്ട് സ്റ്റിൽ ഫീമെയിൽ എംപ്ലോയീസിൻ്റെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അതിൽ ഏതാനും കാര്യങ്ങളാണ് നമ്മൾ പ്രോപ്പറായിട്ടുള്ള ഹോസ്റ്റൽ ഫെസിലിറ്റീസ് നമ്മൾ കൊടുക്കുന്നുണ്ട്, വിത്ത് സെക്യൂരിറ്റി
ചാർജ് നമ്മൾ കൊടുക്കുന്നുണ്ട്. അവിടെ ഒരു ഹോസ്റ്റലിൽ ഒരു വാർഡൻ ഉണ്ട്, സെക്യൂരിറ്റി ഉണ്ട്. അവർക്ക് എന്ത് കാര്യമുണ്ടെങ്കിലും എച്ച് ആറിനെ അപ്രോച്ച് ചെയ്യാനുള്ള ഒരു 24/7 സർവീസ് പോലെയാണ്. അതോ നമ്മൾ വർക്ക് ചെയ്യുന്നത് മൺഡേ ടു സാറ്റർഡേസ് 9 to 5:30 എന്നുള്ള ടൈമിങ്ങിലാണെങ്കിൽ നമ്മളൊരു 24/7 എന്നുള്ളൊരു സർവീസാണ് എല്ലാവർക്കും കൊടുക്കുന്നത്. എസ്പെഷ്യലി ഫീമെയിൽ സ്റ്റാഫിനാണെങ്കിലും നമുക്ക് ഡയറക്റ്റ് കോൺടാക്ട് ചെയ്ത് നമ്മളെ എന്തൊരു കാര്യമുണ്ടെങ്കിലും അറിയിക്കാനുള്ളൊരു ചാൻസ് കൊടുക്കുന്നുണ്ട്, ഒരു ഓപ്പർച്യൂണിറ്റി കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് അതുപോലെ തന്നെ ഒരുപാട് കമ്മിറ്റീസ് ഉണ്ട്, ഗ്രിവൻസ് കമ്മിറ്റി, അതേപോലെ തന്നെ ഐ സി സി കമ്മിറ്റി ഉണ്ട്. അങ്ങനെ ഇതിലെല്ലാം ത്രൂ നമ്മൾ ഫീമെയിൽ എംപ്ലോയീസിനായിക്കോട്ടെ, ഏത് സ്റ്റാഫിനായിക്കോട്ടെ, പ്ലസ് ഫീമെയിൽ എംപ്ലോയീസിനും നമ്മൾ അവരുടെ സെക്യൂരിറ്റി അല്ലെങ്കിൽ അവരുടെ ആ ഒരു സുരക്ഷിതത്വം ഉറപ്പുവരുത്താനുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മളതിൽ അവർക്ക് സപ്പോർട്ടായിട്ട് കൊടുക്കുന്നുണ്ട്. ബേസിക്കലി ഇത്രയാണ് നമ്മൾ ചെയ്യുന്നത്. ബട്ട് സ്റ്റിൽ നമുക്ക് ഡേ ടു ഡേ വരുന്ന ഓരോ കാര്യങ്ങളിലും നമ്മൾ എല്ലാ എംപ്ലോയീസിനും കൊടുക്കുന്ന അതേ സപ്പോർട്ട് നമ്മുടെ ഫീമെയിൽ എംപ്ലോയീസിനും അതേപോലെ ഇക്വലി ഡിസ്ട്രിബ്യൂട്ടഡ് ആണ്. പലപ്പോഴും നമ്മൾ എല്ലാ ജോയിൻ്റ് ചെയ്യുന്ന എംപ്ലോയീസിനോട് പറയുന്നത് ഒരു ഓപ്പൺ ഡോർ പോളിസിയാണ്. അപ്പം സിമ്പിൾ എക്സാമ്പിൾ ആണ് സാർ, ഇപ്പം ഏതൊരു എംപ്ലോയിക്കും ഏത് സമയത്തും സാറിൻ്റെ ഓഫീസിൽ കയറി വരാം. അതുപോലെ തന്നെയാണ് നമ്മൾ ഇൻഡക്ഷൻ സമയത്ത് പറഞ്ഞ എച്ച് ആർ ഡിപ്പാർട്ട്മെൻറ്റ് എപ്പോഴും തുറന്നു കിടക്കും. നിങ്ങൾക്ക് എന്ത് കൺസേൺ ഉണ്ടെങ്കിലും, ഇപ്പോൾ പ്രൊഫഷണലി ആണെങ്കിലും പേഴ്സണലി ആണെങ്കിലും, ഫൈൻഡ് എ പേഴ്സൺ ആൻഡ് യു നോ കം ടു അസ് ആൻഡ് ടോക്ക് ടു അസ് എന്ന് ഞാൻ പലപ്പോഴും എല്ലാ ഇൻഡക്ഷൻ പ്രോഗ്രാം എല്ലാ ട്രെയിനിങ് പ്രോഗ്രാമും നമ്മൾ പറയാറുണ്ട്. ഒരു എച്ച് ആർ പെർസ്പെക്റ്റീവിൽ നിങ്ങളുടെ കസ്റ്റമേഴ്സ് എന്ന് പറയുന്നത് നിങ്ങളുടെ എംപ്ലോയീസാണ്. തീർച്ചയായിട്ടും. കാരണം അവരുടെ കാര്യങ്ങൾ ഭംഗിയായിട്ട് നോക്കുക എന്നുള്ളതാണ് നിങ്ങളുടെ ഒരു ജോലിയുടെ ഒരു സ്വഭാവം.